ആദ്യം ശ്രീ അനിൽ ബോസ്, ഇന്ന് മുല്ലപ്പള്ളി കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നത് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നു, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു, ഇത് തുടർച്ചയായിട്ട് സംഭവിക്കുന്നു, ഹൈക്കമാൻഡിൻ്റെ ഇടപെടൽ ഉണ്ടാവണം, എതിർപക്ഷത്തിനെ ഇടതുപക്ഷത്തിനെ ശക്തിപ്പെടുത്തുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? തരൂരിൻ്റെ നിലവിലുള്ള ഈ ഒരു അഭിപ്രായ പ്രകടനത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? ഡോക്ടർ ശശി തരൂരിൻ്റെ അഭിപ്രായത്തെ സംബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ ഒരു നയം വ്യക്തമാക്കിയിട്ടുണ്ട്. 18 MP ഒന്നടങ്കം എടുത്തിട്ടുള്ളൊരു തീരുമാനം കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ള രാഷ്ട്രീയ നിലപാട്, UDF നിലപാട്, ആ നിലപാടുമായി ബന്ധപ്പെട്ട് വിയോജിപ്പിൻ്റെ സ്വരം ഉയർന്നു കേൾക്കുകയും അത് ചർച്ചയാകുകയും ചെയ്ത സാഹചര്യത്തിൽ കൃത്യമായി ഇത് സംബന്ധിച്ച് ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശശി തരൂറിനെ പോലെ ഒരാളെ ശത്രുപക്ഷത്ത് നിർത്തുകയല്ല, അദ്ദേഹം എന്താണ് ഈ കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും പാർട്ടി വിരുദ്ധമായ ഒരു നിലപാട്, പാർട്ടി എടുക്കുന്നതിന് വിരുദ്ധമായ ഒരു നിലപാട് എടുക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല. പക്ഷേ ചില സന്ദർഭങ്ങളിലെങ്കിലും ഇത്തരം അഭിപ്രായങ്ങൾ പല നേതാക്കന്മാരും പല സാഹചര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല, മറ്റ് വ്യത്യസ്ത സ്വരങ്ങൾ പല ഘട്ടങ്ങളിലും ഉയരാറുണ്ട്. അതിനൊന്നും നമ്മളാരും എതിരല്ല. പക്ഷെ ഒരു കാര്യം വളരെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുന്ന ജനപ്രതിനിധികൾ ആ പാർട്ടിയിൽ വിയോജിപ്പുണ്ടെങ്കിൽ, പാർട്ടി എടുക്കുന്നൊരു നയത്തിലോ സമീപനത്തിലോ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ അങ്ങനൊരു വിയോജിപ്പിൻ്റെ സ്വരമല്ല. അദ്ദേഹം കൂടുതൽ പഠിക്കാനൊരു സമയമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ 18 MP ആ നിലപാടിനെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു എന്ന് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വികസനത്തിൽ രാഷ്ട്രീയം പാടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ നല്ല സുഖമുള്ള കാര്യമാണ്. കാരണം 7 വർഷമേ ആയുള്ളല്ലോ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവതരിച്ച് വരികയായിരുന്നല്ലോ. അപ്പോൾ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ വികസനവും അതുപോലെ ക്ഷേമപ്രവർത്തനവും ഒക്കെ ചർച്ച ചെയ്യാൻ തന്നെ ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നിട്ടുള്ള ബഹുമുഖമായിട്ടുള്ള സമരങ്ങളും ആ പാർട്ടി എടുത്തിട്ടുള്ള സമീപനങ്ങളുമൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്നയാളെ മഹത്വവൽക്കരിക്കുന്നതിനോടൊന്നും കേരളത്തിലെ പൊതുസമൂഹം കൂട്ടുനിൽക്കുമെന്ന് കരുതുന്നില്ല. വികസനത്തിൽ രാഷ്ട്രീയം വേണ്ട എന്ന പോസിറ്റീവായ വശങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സദുദ്ദേശപരമായി ചർച്ച ചെയ്യുന്നതിൽ തെറ്റുമില്ല. ഇന്ന് കെ സുധാകരൻ പറഞ്ഞത് ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ആ തെറ്റ് തിരുത്തിക്കുന്നതിന് പാർട്ടിയുടെ ഇടപെടൽ ഉണ്ടാവും, തെറ്റ് തിരുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ മുൻ KPCC അധ്യക്ഷനായിട്ടുള്ള മുല്ലപ്പള്ളി പറയുന്നത് തുടർച്ചയായിട്ട് പാർട്ടിയുടെ മര്യാദ സീമകളെല്ലാം ലംഘിക്കുന്നു, ഹൈക്കമാൻഡ് ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് ഇടപെടണം, ഇങ്ങനെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി വിടാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അല്ല, അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. കേരളത്തിലെ പാർട്ടിയുടെ അഭിപ്രായം പാർട്ടി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് പാർട്ടി വിരുദ്ധമായ സമീപനം സ്വീകരിച്ചു എന്നല്ല, ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ആശയക്കുഴപ്പത്തെ സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം തേടും, പാർട്ടി വിരുദ്ധ നിലപാടുമായി തരൂർ മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനി അതല്ല, അങ്ങനൊരു നിലപാടിലേക്ക് അദ്ദേഹം പോകുമെങ്കിൽ അപ്പോൾ കൃത്യമായി പാർട്ടി നിലപാട് വ്യക്തമാക്കും, അതിന് തർക്കമില്ല. അദ്ദേഹം വിശ്വപൗരനാവട്ടെ, അദ്ദേഹം എഴുത്തുകാരനാകട്ടെ, അദ്ദേഹം സാഹിത്യകാരനാകട്ടെ, അദ്ദേഹം കോടിപതിയാകട്ടെ, അതിനൊന്നും ഞങ്ങളെല്ലാം ഇതിനെ അഭിമാനത്തോടുകൂടി കണ്ടതുകൊണ്ടാണല്ലോ അദ്ദേഹം പലവട്ടം കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതും MP ആയതും വിദേശകാര്യമന്ത്രിയായതും മാനവശേഷി വികസന വകുപ്പ് മന്ത്രിയായതുമൊക്കെ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ അത്രയധികം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ. കേരളത്തിലെ പൊതുസമൂഹം, ഇന്ത്യൻ പൊതുസമൂഹം, ലോകസമൂഹം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മാനിക്കുന്നുണ്ട്, അറിവിൻ്റെ കുലപതിയായിട്ടൊക്കെ നമുക്ക് അദ്ദേഹത്തെ വ്യാഖ്യാനിക്കാം. അതിനൊന്നും ആർക്കും തർക്കമില്ല എന്ന്. പക്ഷേ വികസനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ആരോടാണിത് പറയേണ്ടത്? ആരെയാണ് വികസന നായകനെന്ന് മഹത്വവൽക്കരിക്കുന്നതെന്ന് അദ്ദേഹം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായി പരിശോധിച്ചാൽ മതിയാവും. കാരണം പിണറായി വിജയൻ ഒരു ദിവസം പൊട്ടിവീണയാളല്ലോ, ഒരു ദിവസം പൊട്ടിവീണയാളല്ല അദ്ദേഹം. കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ മന്ത്രിയെ പ്രകീർത്തിച്ചത് ഒരു തെറ്റല്ല എന്നുകൂടി സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു. അല്ല, ഞാൻ പറഞ്ഞത് എന്താ, ആരെക്കുറിച്ച് നല്ലത് പറയുന്നതൊന്നും ഒരു കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെക്കുറിച്ച് പറയണം. ഞാൻ പറയുന്ന വ്യത്യസ്തമായ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത് എന്താ, 40 ആണ്ടുകളിലെ രാഷ്ട്രീയം നമ്മൾ നോക്കിക്കാണണ്ടേ? കേരളത്തിലെ വികസനപരമായ നടപടിക്രമങ്ങളിൽ ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് എടുത്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണ്ടേ? ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു പോകണോ? റേഡിയോ മുതൽ കമ്പ്യൂട്ടർ വരെയുള്ള കാര്യങ്ങളിൽ, ശരി, വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള പരിഷ്കാരങ്ങളിൽ.